കാസ്റ്റിംഗ് കോൾ. പ്രശസ്ത സംവിധായകൻ അശോക് കുമാറിന്റെ പുതിയ സിനിമയിൽ പുതുമുഖങ്ങളിൽ തേടും. അയ്യോ, എൻ്റെ ഡേറ്റ് എന്നായിരുന്നു? 10. അയ്യോ, ഇത് ഇന്നല്ലേ? ഈ നാരിക്ക് ഇത് മുന്നേ അയച്ചു തന്നൂടെ? ആ ഫ്ലോ അങ്ങോട്ട് പോയി. ഇവിടെ എന്താ കാണത്തെ? അയ്യേ, ഇതെന്ത് ഇങ്ങനെ? എങ്ങനെ? കയ്യിലുള്ള പാലോ കുറച്ച് നാണോ ഒന്നുമില്ലാതെ? അതൊക്കെ പഴഞ്ഞ രീതിയല്ലേ ഏട്ടാ. എന്നാലും നമ്മുടെ ആചാരങ്ങൾ, പാരമ്പര്യം. ഏട്ടാ, ഇത് നവോത്ഥാന രാത്രി എന്നല്ല, നമ്മുടെ ആദ്യരാത്രിയാ. അല്ല ഏട്ടാ, സിനിമയിൽ അഭിനയിക്കണ കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ? ഞാനോ? സിനിമയിൽ അഭിനയിച്ച് കുടുംബം പുലർത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. അല്ല, ഈ സിനിമയിൽ ഇപ്പൊ അഭിനയിക്കാൻ പ്രത്യേകിച്ച് ഗ്ലാമറിന്റെ ഒന്നും ആവശ്യമില്ലാത്തോണ്ട് അതിപ്പോ ആർക്ക് വേണമെങ്കിലും ആവാലോ. ഇവളെ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവളെ മല്ലികേ, നീ ഇപ്പോ ഇതിനുണ്ടോ? പിന്നെ അല്ല ഏട്ടാ. അതാരുടെ ഫോണാ? അത് എന്റെ ഫോണാണല്ലോ. ഞാൻ എടുക്കാം. എടാ, നാളെ രാവിലെ 10 മണിക്ക് ഹിൽവി പാലസിൽ എത്തിക്കോണം. ജോഷി സാറിന്റെ പടമാണ്. എടാ, ഒരു വേഷം തരാന്ന് ചോദിക്കുമ്പോ മിമിക്രി കാണിക്കണോ? അഭിനയിക്കേ ക്യാമറക്ക് മുമ്പിലോ? എന്റെ അടുത്തേക്ക് വേണ്ട, ഒരു പാറാവുകാരന്റെ വേഷമാണ്. താടി മുടിയൊക്കെ പഠിച്ച് വൃത്തിയും മെനക്കൊക്കെ പോയി അഭിനയിച്ചേക്കണം. പിന്നെ ഈ പ്രൊഡക്ഷൻകാരൻ അബൂ പട്ടാമ്പി എന്ന് പറഞ്ഞാലേ ഒരല്പം നിലം വിലയൊക്കെ ഉള്ള ആളാ. എന്റെ പേര് ഈ തകർന്ന്. ഇനി മേലെ ഈ കേസും പറഞ്ഞ എന്നെ വിളിച്ചേക്കരുത്. ആരോ വിളിച്ചേ? ഏതോ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാ. അബു എന്താ പറഞ്ഞു? അതോ, നാളെ 10 മണിക്ക് ചെല്ല, ജോഷി സാറിന്റെ സിനിമയിൽ നിങ്ങൾക്ക് ഒരു നല്ല വേഷം ഉണ്ടെന്ന്. എനിക്കോ? ജോഷി സാറിന്റെ പടത്തിലോ? മല്ലികേ, എടി മല്ലികേ, നീ വന്നപ്പോ എന്റെ ഭാഗ്യം തെളിഞ്ഞു തോന്നണേ. ഛേ, എന്നാലും ആ വേഷം എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. അത് പറയാനൊന്നുമില്ല, ഏതോ പാറവുകാരന്റെ വേഷം. താടിമുടിയൊക്കെ വെട്ടിക്കാം. ഗാന്ധിനഗറിൽ വന്നു കഴിയുമ്പോ സ്റ്റാർ അപ്പാർട്ട്മെന്റ് അവിടെ താഴെ നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റിയോട് പറയണം 7B വിടാൻ. 7B അല്ലേ? അപ്പൊ അവർ ലിഫ്റ്റിൽ കയറ്റി വിടും. 7B അല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് കയറി വന്നാ മതി. ആയിക്കോട്ടെ. ശരി വിനേട്ടാ. അതെ, ഉണ്ണിമാമ വരണുണ്ട് ഇങ്ങോട്ടേക്ക്. ഏത് ഉണ്ണിമാമ? ഞാൻ എന്ന് പറഞ്ഞല്ലേ നമ്മുടെ കല്യാണത്തിന് രാമേശ്വരത്ത് ആയോണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ. അതെ, ഉണ്ണിമാമയ്ക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിട്ടോ. ഇവിടെ ഇവിടെ പാല് എന്തായാലും വാങ്ങണമല്ലോ. ഒന്ന് വാങ്ങിട്ടോ. ശരി, ഇനിയിപ്പോ ഉണ്ണിമാമ വന്നിട്ട് ഞാൻ പരിഗണിച്ചില്ല. നീ എന്താ
ഓഡിഷനോ പറഞ്ഞത്? നീ എന്തുവർത്താണ് പറയുന്നത്? അന്നേരം കല്യാണമല്ലായിരുന്നു? നീ എന്ത് പറഞ്ഞു? നിന്നെ അവിടെ നിന്ന് കണ്ടില്ലല്ലോ. ഞാൻ ശങ്കർ സാറിന്റെ ഡയറക്ടർ ചെയ്യുന്ന പടത്തിൽ അഭിനയിച്ചോണ്ടിരിക്കലായിരുന്നു. മൂന്ന് നായകന്മാരിൽ ഒരാള് ഞാനാ. ശങ്കർ സാറിന്റെ പടത്തിലോ? നീയോ? എടാ നീ ഇതാ എങ്ങനെ ഒപ്പിച്ചേ? എടാ ഞാൻ അഭിനയിച്ച കാലിലെ കുൽസം എന്നൊരു ഷോർട്ട് ഫിലിം ഇല്ലേ, അത് കണ്ടിട്ടാണ് പുള്ളി എന്നെ അതിൽ വിളിച്ചത്. നീ ഏത് ശങ്കർ സാറിന്റെ കാര്യം പറയുന്നത്? എടാ ചമന്തി പൂക്കളെ ഡയറക്ട് ചെയ്തില്ലേ, ആ ശങ്കർ സാറ്? ഓട്ടോയിലാണോ? ഒരു മുടി വളർത്തിയ ഓട്ടോക്കാരൻ താഴെ ആര് ശ്രദ്ധിക്കുന്നു ഇവനൊക്കെ മുടി വളർത്തിയാണെന്നൊക്കെ. എന്തേ? അല്ല, അവിടെ പൈസ കൊടുത്തില്ല പറഞ്ഞിട്ട് ചെറിയൊരു ഇഷ്യൂ ആള് കൂടിയുണ്ട്. അതെ? അല്ല, പൈസ ഞാൻ കൊടുത്തു. പോവോ? എത്ര രൂപ കൊടുത്തേ? 120. 40 ഏറിയാൽ 50. അമ്മവനെ എവിടെ ഓട്ടോ വിളിച്ച്? ബസ് സ്റ്റാൻഡിൽ നിന്ന്. ഏത് ബസ് സ്റ്റാൻഡിൽ? റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന്. ആ, അവിടെ നിന്ന്. ബൈ ദി വൈ, മിസ്റ്റർ വിനയ് എന്ത് ചെയ്യുന്നു? ഞാൻ സിനിമയിലൊക്കെ. ആണോ? നന്നായി. ഞാനും ചില സിനിമകളിലൊക്കെ പണ്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇല്ല, ശ്രമിച്ചു, നടപടിയായില്ല. മല്ലികയെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ട് തന്നെയല്ലേ വിനയൻ ഈ കല്യാണത്തെ തയ്യാറായത്? ഓ, ഇത്രയും നല്ലൊരു ചായ ഇപ്പൊ അടുത്തൊന്നും കുടിച്ചിട്ടില്ല. വിനയൻ ഭാഗ്യമുള്ളവനാ, തങ്കം പോലത്തെ ഒരു കുട്ടിയല്ലേ. അല്ല, തറവാട്ട് കുട്ടികളൊക്കെ അന്ത സൈഡിലെ വളർത്താറ്. എന്നാ പിന്നെ അമ്മാവൻ അങ്ങോട്ട് പോട്ടെ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ അമ്മാവന്. ഓ, എന്റെ വിനയേട്ടാ, അമ്മാവൻ അവിടെ ചെന്നിട്ട് 100 വട്ടം പണിയുള്ളതാ അല്ലേ അമ്മാവ? അതെ മോളെ, അമ്മാവനൊരു മുറുക്കാൻ കശിട്ടിയാൽ. അല്ല വിനയൻ, 120 രൂപയല്ലേ അങ്ങോട്ട് ഇങ്ങോട്ട് ഓട്ടം കൊടുത്തത്? ഓ, 120 രൂപയും മുറുക്കാൻ കാശും കുറവാണ്, എന്നാലും രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കും. അമ്മാവൻ പോട്ടെ മോളെ. ഈശ്വരാ, എന്റെ കുട്ടികളെ അനുഗ്രഹിക്കണേ. അല്ല, ഞാനിപ്പോ എന്താ ചെയ്തേ? എന്റെ കുട്ടിയുടെ കയ്യിൽ കാശ് മേടിച്ചിട്ട് ഞാനോട് പോവാ? നിങ്ങൾ ഇത്രയും നിർബന്ധിക്കുമ്പോ രണ്ടു ദിവസം നിങ്ങളുടെ കൂടെ നിന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. മല്ലികയെ കുറച്ച് വെള്ളം ചൂടാക്കിയ മോളെ, മാമനൊന്ന് കുളിക്കട്ടെ. യെസ്, 5-ാം തീയതി ഓഡിഷൻ ഉണ്ട്, അത് ഞാൻ കുളിക്കും. അപ്പൊ ശരിക്കും ചേട്ടന് പ്രത്യേകിച്ച് ജോലി ഒന്നും ഇല്ല അല്ലേ? ദേ മല്ലിക, ശവത്തി കുത്തിരുത്തോ. ഇനി ഞാൻ വിചാരിച്ചിട്ടെ ഒറ്റൊരു വഴിയേ ഉള്ളൂ. ലോക്കറിനെ എന്റെ ഗോൾഡ് എല്ലാം കൂടെ എടുത്ത് പണയം വെക്കോ വിക്കോ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ് തുടങ്ങിയാലോ? അത് നല്ലൊരു ഐഡിയ. ഞാനിതെങ്ങനെ നിന്നോട് പറയുന്ന ആലോചിച്ചിരിക്കും. നമുക്കിത് വെച്ചിട്ടേ ഒരു സിനിമ പിടിച്ചാലോ? സിനിമ പിടിക്കാനൊന്നും പറ്റില്ല, അറിയാവുന്ന എന്തെങ്കിലും കാര്യം ചെയ്താൽ മതി. എടീ, നല്ല ലാഭമുള്ള ബിസിനസ്സാണ്. അത് വേണ്ട, അറിയാവുന്ന എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി ഒരു 6 മാസം കൊണ്ട് ഈ സാധനമൊക്കെ തിരിച്ചെടുത്ത് തരണം. എന്താ ചെയ്ത് വീട്ടിൽ അറിയാണ്ട് ചെയ്യണതാ? ആരെങ്കിലും അറിഞ്ഞാണ്ടല്ലോ. എനിക്കറിയാവുന്ന ബിസിനസ് എന്താണ്? സിനിമയല്ലേ. ബിസിനസ് ചെയ്യാൻ നമുക്ക് 6 മാസം ഒന്നും വേണ്ട, നമുക്ക് 2-3 മാസം കൂടെ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ വീട് നമ്മൾ വാടകയ്ക്കല്ലേ, നമുക്ക് സ്വന്തമായിട്ട് ഒരു ഫ്ലാറ്റിലേക്ക് മാറാൻ പറ്റും. പിന്നെ എനിക്ക് ഇതുവരെയുള്ള ഭാഗങ്ങളൊക്കെ തീർക്കാൻ പറ്റും. എന്തായാലും നല്ലൊരു ബിസിനസ് ചെയ്യണം. ആ ഉണ്ണിമാമേ, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇന്നത്തെ കാലത്ത് ഒരു കച്ചവടം തുടങ്ങാനും അത് വിജയിപ്പിച്ചെടുക്കാനും വലിയ പാടാ. അതെ, പ്രത്യേകിച്ചും ഇവനെ പോലൊരാൾക്ക്. മോൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കച്ചവടമായി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. GST, ഇൻകം ടാക്സ് തുടങ്ങിയ കടമകൾ 100,000 ഉണ്ട്. ഇത്രയും പേപ്പറുകളാണ് ശരിയാക്കിയതൊക്കെ. മുനിസിപ്പാലിറ്റിക്കാർ സമ്മതിക്കോ? അതെല്ലാം വിനയട്ട് നോക്കിക്കോളൂ ഉണ്ണിമാമേ. ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ ചിലവച്ചിട്ട് അവസാനം ഒരു കഷ്ണം കയറി ജീവിതം ഹോമിക്കേണ്ടി വന്ന ആ ചെറുപ്പക്കാരനെ ഇത്ര പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞോ? വിനയട്ടാ, അങ്ങനെയാണ് നമുക്കത് വേണ്ട വിനയേട്ടാ. നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. എനിക്ക് എന്റെ വിനയേട്ടനല്ലേ വലുത്. നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്താൽ മതി. അറിയാവുന്ന വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ മതി വിനയേട്ടാ, പ്ലീസ്. ഒരു കണക്കിന് കരക്കടിപ്പിച്ച് വരായിരുന്നു. ഇയാളിതിപ്പോ എവിടെ നിന്നൊക്കെ വരുന്നു? മോളെ, മോനെ, നിങ്ങൾ വിഷമിക്കണ്ട. അമ്മാവൻ ഒരു ഐഡിയ പറയാം.
ഞാൻ ഇങ്ങോട്ട് കേറി വരുന്ന വഴിക്ക് നമ്മുടെ ലിഫ്റ്റ് ഇല്ലേ അതിന്റെ സൈഡില് കാർ പോസ്റ്റിനടുത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലം. ആ സ്ഥലം കണ്ടപ്പോ എനിക്ക് തോന്നിയ ഐഡിയ, നമ്മുടെ ഈ ഫ്ലാറ്റിനകത്തുന്ന ആളുകള് ദൈനംദിന സാധനങ്ങൾ മേടിക്കാൻ എവിടെയാ പോകുന്നത്? സൂപ്പർ മാർക്കറ്റില്. അതിന് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്താ? പാല്. പാല് പിന്നെ ഞാൻ പാല്. അത് രാവിലെയും വൈകുന്നേരത്തും ഈ ഫ്ലാറ്റിനകത്തേക്ക് എത്ര ലിറ്റർ പാല് വേണം? ഈ സ്ഥലം കണ്ടപ്പോ എനിക്ക് തോന്നിയതാ, നമ്മുടെ ശാരാത്ത അശോകനല്ലേ, അവന്റെ വീട്ടിൽ രണ്ട് വെച്ചൂർ പശുക്കളുണ്ട്. എണ്ണം പറഞ്ഞ രണ്ട് വെച്ചൂർ പശുക്കളും 30-35 ലിറ്റർ വൈകിട്ടും കാലത്തും. ഒരു മണിക്കൂർ മെനക്കെട്ടാ മതി, നിനക്കാവുമ്പോ അത് നന്നായി ചെയ്യാൻ പറ്റും. മോളെ നല്ലതാ മോളെ, ഞാൻ പറഞ്ഞില്ലേ നല്ല കച്ചവടാ? അതെ വിനേടാ, നല്ല ഐഡിയ അല്ലേ? നല്ല ഐഡിയ, നല്ല ബെസ്റ്റ് ഐഡിയ. ഈ ചാണകോന പരിപാടി ഉണ്ടല്ലോ, ആ അത് അമ്മാവനും ഈ പാല് കറക്കണ പരിപാടി മരുമോളോട് ചെയ്താ മതി. എന്നെ ഈ പണി കിട്ടില്ല കേട്ടാ. ചെറിയൊരു പ്രശ്നണ്ട്, അമ്മോനെ ഇവിടെ ലോക്കായി കിടക്കണ. വേഗം വിട, വേഗം വിട്. അയ്യോ നിന്റെ അമ്മാവനല്ലോ കെട്ടിട്ടാണ്. അയ്യോ അമ്മാവൻ ഇയാളെന്താ കെട്ടിട്ടാണ്? മോനെ വിനയ എന്നെ അഴിച്ചു വിടറ, അവന്മാരിപ്പോ വരുവടാ. അമ്മാവൻ അഴിച്ചു വിടറ. ഇതെന്താ പറ്റിയ? നല്ലോണം കിട്ടില്ല, ഇഷ്ടമുണ്ടല്ലോടാ വിനയ. അവന്മാരെ തല്ലി ഒരു പരിവാക്കിയതാ. അമ്മവനുള്ള കാര്യം പറ, എന്താ സംഭവിച്ച ശരിക്കും? എടാ ഞങ്ങളുടെ അയലക്കത്തുള്ള പ്രഭാകരന്റെ മൂത്ത മോള് സരസ്, അവളുടെ ദേ ഇവിടെ വെച്ച് കണ്ടു. കുറെ കാലയിലെ കണ്ടിട്ട് വീട്ടിലേക്ക് ഒരു ആയ കാപ്പിയെ കുടിച്ച് പോകാന്ന് അവൾ പറഞ്ഞു. നമ്മളെ സ്നേഹത്തെ കളയണ്ടെന്ന് ചെയ്തു, ഞാൻ അവളുടെ കൂടെ പോയി ഒരു കാപ്പി കുടിച്ചു. ഒരു കാപ്പി കുടിച്ചതിന് ആരെങ്കിലും എന്നെ കെട്ടിട്ട് തല്ലും? അമ്മാവേ, അമ്മാവൻ പറഞ്ഞു ഒന്നും അങ്ങോട്ട് ചേർന്നില്ല. സത്യത്തിൽ എന്താ സംഭവിച്ചത്? അമ്മാവൻ കാര്യം പറ. അമ്മ ഞങ്ങളോടല്ലേ പറയുന്നേ, പറ. എടാ ഞാനേ അവള് തന്ന അഡ്രസ്സ് പ്രകാരം അവളുടെ വീട്ടിൽ ചെന്നു. ചായ നന്നായിട്ടുണ്ട്. ചായ മാത്രം നന്നായ മതിയോ? കടിയുണ്ടോ? നീയാണ് അപ്പൊ ഇവളുടെ കള്ള കാമുകൻ അല്ലടാ? പിടിക്കടാ. എടാ അത്ര അവിടെ സംഭവിച്ചുള്ളു, അതിനാണ് അവന്മാര് ഈ അതി അടിച്ചത്. അമ്മാവന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാ മതിയായിരുന്നില്ലേ? മതിയായിരുന്നു, ഇനി പറഞ്ഞ കാര്യമല്ലോ. കിട്ടാനുള്ളത് കിട്ടിയില്ലേ? കിട്ടേണ്ടത് കിട്ടിയാ, തോന്നേണ്ടത് തോന്നാം. ഒരല്പ സമയം നല്ലതാ. കള്ളൻ കള്ളൻ നിക്കണോടം, കള്ളൻ കള്ളൻ. ഉടയിൽ തുളയുണ്ടെന്ന് കരുതി, പരിപ്പുടയിൽ തുളയുണ്ടാകണമെന്നില്ല. എന്ത് പരാജയത്? കട ഇങ്ങനെ അഭിനയിക്കുന്നത് എന്ത്? നീ എന്തായി കാണിക്കുന്നേ? കട അഭിനയം പറഞ്ഞ ഉള്ളിൽ വരണോ? മാമ കാണിച്ചു തരാം. പറ്റേ എനിക്ക് പിടിച്ചവനെ മൂന്നക്കോറും കൊടുത്താ മാറ്റം. ഇടിക്കും.
എന്താ വിനയ അമ്മ എന്ത് പരിപാടി കാണിക്കുന്നത്? ആ ചെറുക്കിനെ ഇപ്പൊ തല്ലി കുത്തി കൊന്നോ. അമ്മ ഒരു നിമിഷം കഥാപാത്രമായി പോടാ. ഹലോ, ആ സാറേ, ഞാനേ ചെറിയൊരു ഷൂട്ടിലായിരുന്നു. ഇന്ന് നമ്മുടെ സിനിമയുടെ ഷൂട്ടിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നേ. രണ്ടര മണിക്ക് ഫോർട്ട് കൊച്ചിയിൽ കേട്ടാ. ഇന്ന് രണ്ടരക്ക് അല്ലേ സാറേ? അതെ, ഞാൻ എത്തിക്കോളാം, ഞാൻ എത്തിക്കോളാം. ഓക്കേ, ശരി ശരി സാറേ. എന്താ വിനയ, ഒരു 10 രൂപ തന്നെ സാറിന്. എന്നാ മോൻ പോയിട്ടേ, ഒരു സോൾ അടിച്ചു വാ. സാറല്ല, അയ്യോ വിനയാ. വിനയാ, ഇന്നാലെ അവിടെ ആ ലക്ഷണം ഒന്നുമില്ല കേട്ടാ. എനിക്ക് ഉച്ച ശങ്കർ സാറിനോട് ഷൂട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകും. ആ ചെറുക്കൻ്റെ നല്ല പട കിട്ടിയപ്പോ ഇപ്പൊ അമ്മ സമാധാനമായല്ലോ ഇല്ലേ?